ഫ്രണ്ട്സ്, എല്ലാവർക്കും അമ്മൂസ് കിച്ചൻ യുക്കിലേക്ക് സ്വാഗതം. ഞാൻ അമ്മു. എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. അപ്പോൾ ഈസ്റ്റർ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് സ്റ്റൂവുമായിട്ടാണ്. സാധാരണ വെക്കുന്ന രീതിയിലല്ല, ഡിഫറെൻറ്റ് രീതിയിൽ ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ബീഫ് സ്റ്റൂ തയ്യാറാക്കുന്നത് നോക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ ഞാനിപ്പോൾ 3 തക്കാളി എടുത്തിട്ടുണ്ട്. ടൊമാറ്റോ ഇതുപോലെ നല്ല കട്ടി പച്ചയായിട്ടുള്ള ടൊമാറ്റോയാണ് വേണ്ടത്, പഴുത്തതായിട്ടുള്ളത് എടുക്കണ്ട. അതുപോലെ ഇതിന് ഇച്ചിരി സവാള നമുക്ക് അധികം വേണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 3 അല്ലെങ്കിൽ 4 സവാള നമുക്ക് വേണം. 3 ആണെങ്കിൽ വലിപ്പം അനുസരിച്ചിട്ട് നിങ്ങളുടെ അളവനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ 2 ക്യാരറ്റ് വേണം, ഒരു 3-4 പച്ചമുളക് വേണം. ഞാൻ എടുത്തിരിക്കുന്നത് ബേബി പൊട്ടാറ്റോ ആണ്. അതല്ലാന്നുണ്ടെങ്കിൽ സാധാരണ പൊട്ടാറ്റോ ആണെങ്കിലും മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്തതേ ഉള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ സാധാരണ പൊട്ടാറ്റോ വേണം. അതൊരു 1-2 പൊട്ടാറ്റോ ആവാം. ബീഫിൻ്റെ അളവനുസരിച്ചിട്ട് വേണം. പിന്നെ ഞാൻ 1/2 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് മല്ലിപ്പൊടി 2 ടീസ്പൂണ്. പിന്നെ ഇത് മുളക് പൊടിക്ക് പകരം ഞാൻ എടുത്തിരിക്കുന്നത് ക്രഷ് ആയിട്ടുള്ള ചില്ലിയാണ്. മുളക് പൊടി ആണെങ്കിൽ അങ്ങനെ എടുക്കാം, പക്ഷേ ഇതാണ് ഇതിൻ്റെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെ എടുക്കുക. ക്രഷ് ആയിട്ടുള്ള മുളകാണ്, അതൊരു 2 ടീസ്പൂണ്. പിന്നെ പെരിഞ്ജീരകം, സ്റ്റൂവിനെല്ലാം ഏറ്റവും ഇമ്പോർട്ടൻറ്റും ടേസ്റ്റ് കൊടുക്കുന്നത് പെരിഞ്ജീരകമാണ്. പിന്നെ ഹോൾ സ്പൈസസ് വിത്ത് ബേ ലീഫ്, മഞ്ഞൾപ്പൊടി വേണം. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഞാനിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ളത് ജിഞ്ചർ ഗാർലിക് ഇതുപോലെ ചതച്ചെടുത്തതാണ് മിക്സിയിൽ, അല്ലാതെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതല്ല. ഇങ്ങനെ തന്നെ എടുക്കാൻ നോക്കുക. പിന്നെ ഒരു 2 സ്പൂണ് തൈര് വേണം. പാൽ, കോക്കനട്ട് മിൽക്ക് അതല്ലെന്നുണ്ടെങ്കിൽ തിക്കായിട്ടുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന കോക്കനട്ട് മിൽക്ക് ആയാലും മതിയാകും. ഞാനതിപ്പോൾ ഇവിടെ വെച്ചിട്ടില്ല, അതും ആവശ്യമുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യത്തിന്, ഓയിൽ വേണം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൊണ്ട് എങ്ങനെയാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് സ്റ്റൂ തയ്യാറാക്കുന്നത് നോക്കാം. ക്യാരറ്റ് ഇതുപോലെ ക്യൂബായിട്ട് അരിഞ്ഞെടുക്കാവേ. ഞാനിപ്പോൾ 2 ക്യാരറ്റ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ബീഫിൻ്റെ അളവ് അനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. വെജിറ്റബിൾസ് എത്ര ഇട്ടിരുന്നാലും കുഴപ്പമില്ല, പക്ഷേ ചെറുതായിട്ട് ടേസ്റ്റിന് വ്യത്യാസമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ബീഫ് എത്രയാണ് എടുത്തിരിക്കുന്നത് അതനുസരിച്ചിട്ട്. ഞാനിപ്പോൾ 1/2 കിലോ ബീഫിന് ഞാനിപ്പോൾ ഒരു മീഡിയം സൈസായിട്ടുള്ള 2 ക്യാരറ്റ് എടുത്തിരിക്കുന്നത്. അതുപോലെ ചിലരാണെങ്കിൽ ബീഫിൽ ഇങ്ങനെ ടൊമാറ്റോ ഇടാറില്ല, പക്ഷെ ഞാനിങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ ഇങ്ങനെ ഒരുപാട് പഴുത്ത തക്കാളി നമുക്ക് വേണ്ട. ടൊമാറ്റോ ഒരു മീഡിയം ഇച്ചിരി പച്ചയായിട്ടിരിക്കുന്ന ടൊമാറ്റോ നോക്കിയെടുക്കുക. ഞാൻ ഇന്ന് ഷോപ്പിൽ പോയപ്പോഴത്തേക്ക് എനിക്ക് കിട്ടി, അപ്പോൾ അതൊരു ലക്കായി. അതുകൊണ്ട് ഞാൻ പറയാം, ഇതുപോലത്തെ കുറച്ച് പച്ചയായിട്ടുള്ള ഇത് വേണം. 2 ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ 3 ടൊമാറ്റോ എടുത്തിരിക്കുന്നത്. ഇത് കാണുമ്പോൾ അറിയാമല്ലോ, ഇങ്ങനെ പച്ചയായിട്ട് കിടക്കുന്നത്. അത് വേണം എടുക്കാനായിട്ട്. അതിനാണ് ബീഫ് ഉണ്ടാക്കുമ്പോഴും ഈ മട്ടൺ സ്റ്റൂ ഉണ്ടാക്കുമ്പോഴൊക്കെ ഇതുപോലെ കുറച്ച് പച്ചയായിട്ടുള്ള ടൊമാറ്റോ ആണെങ്കിലാണ് എടുക്കുക. ഒരുപാട് പഴുത്തത് വേണ്ട. അതുപോലെ ഞാൻ ഇപ്പോൾ 2 അല്ലെങ്കിൽ ഒരു 3 പച്ചമുളക് എടുത്തിരിക്കുന്നത്, നിങ്ങളുടെ എരിവ് അനുസരിച്ചിട്ട് കേട്ടോ. ഇനി പാൻ ചൂടായി വരുമ്പോൾ നോക്കാം. ഇച്ചിരി അധികം ഓയിൽ വേണേ, അതിൻ്റെ കയ്യിൽ നിന്ന് വെള്ളം വീണതിന്. നമ്മൾ ഇത്രയും ഓയിൽ എടുത്ത കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. മുഴുവനും സവാള ഇട്ടിട്ട് ആദ്യം സവാള നമ്മളൊന്ന് ഒരുപാട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. അറിയാമല്ലോ, സ്റ്റൂവിന് ഒരുപാട് നമ്മൾ ഡീപ്പ് ഫ്രൈ വേണ്ട, പക്ഷെ എന്നാലും ഒന്ന് സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും സവാള നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞത്. ഇനി ആദ്യം ഈ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാൻ. അപ്പോൾ ഇത്രയും നന്നായിട്ട് ഒന്ന് ഫ്രഷായിട്ടൊന്ന് വാടിക്കിട്ടണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി പകുതി സവാള ഞാൻ ഇതുപോലെ ഇത്രയും ഒരുപാട് വഴണ്ടേണ്ട ആവശ്യമില്ല. ഇത്രയും വഴണ്ട സവാള പകുതി, അതിൻ്റെ നമ്മൾ ഇട്ടതിൻ്റെ പകുതി സവാളയാണ്. അതൊക്കെ ഞാൻ ഇതുപോലെ മാറ്റിയാണ്. ഞാൻ ഇതുപോലെ പകുതി സവാള എടുത്ത് മാറ്റി, ബാക്കി പകുതി നമ്മുടെ ചീനിച്ചട്ടി തന്നെ ഉണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ മിക്സിയിൽ ഒന്ന് നന്നായിട്ട് പേസ്റ്റാക്കി ചതച്ചെടുത്തതാണ്. അതെന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് അതിൻ്റെ പച്ചക്കുത്ത് മണമെല്ലാം മാറി നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. ബേ ലീഫ്, 2 ഏലയ്ക്ക, അതുപോലെ തക്കോലം, സിനമൺ സ്റ്റിക്ക്, ഇതെല്ലാം ചേർന്ന് അതൊന്ന് ഇട്ട് കൊടുത്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ 3-4 പച്ചമുളക് എടുത്തിരിക്കുന്നത്, 3 മതിയാകും. ഇനി കുരുമുളകൊക്കെ വരുന്നുണ്ടല്ലോ. ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 2 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ചില്ലി ക്രഷ് ചെയ്തത് ഇത് ആഡ് ചെയ്ത് ഇങ്ങോട്ടൊന്ന് വഴറ്റിയെടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം, ഉപ്പെല്ലാം നിങ്ങളുടെ അളവനുസരിച്ചിട്ട് നോക്കുക കേട്ടോ. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്കൊന്ന് ആഡ് ചെയ്തെടുക്കാം. ഉപ്പൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയല്ലോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ആഡ് ചെയ്ത് കൊടുത്ത് തക്കാളി കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരുപാട് വഴണ്ട് വരേണ്ട ആവശ്യമില്ല. കാരണം ഇത് നമുക്കിനി ബീഫ് കുക്കറിൽ ഇതെല്ലാം മസാല എല്ലാം കൂടി ഇട്ടതിന് ശേഷം ഒന്നിനെ നന്നായിട്ട് അടിക്കേണ്ടതാണ്, കുക്കറിൽ മാറ്റേണ്ടതാണ്. അതുകൊണ്ട് ഒരുപാട് വഴണ്ട് വരേണ്ട ആവശ്യമില്ല, ഇത് മതിയാകും. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന സവാള കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നന്നായിട്ട് കഴിക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. ബീഫിൽ കറക്റ്റായിട്ട് ഉപ്പുണ്ടോയെന്ന് നോക്കുക. ഞാനിപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റായിരുന്നു. അതല്ല, ബീഫ് ഉപ്പ് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ, ബീഫിന് ഉപ്പ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ സമയത്തൊന്ന് ഇട്ട് കൊടുത്തിട്ട് വഴറ്റാം. ഇതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ക്യാരറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ ബീഫിൽ കിടന്ന് നന്നായിട്ടൊന്ന് വന്നതിന് ശേഷം വേണം നമുക്കിത് കുക്കറിലേക്ക് മാറ്റാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം ഇപ്പോൾ ഇടുന്നത്. ബാക്കി 1/4 ടീസ്പൂണ് നമുക്ക് ലാസ്റ്റ് തേങ്ങാപ്പാലെല്ലാം ഒഴിച്ചതിന് ശേഷം ഇടേണ്ടതാണ്. അതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പെരിഞ്ചീരകം ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതുപോലെ പെരിഞ്ചീരകം ഇടുമ്പോൾ ഇതിൽ നല്ലൊരു മണമൊക്കെയാണ്. സ്റ്റൂവിലെപ്പോഴും പെരിഞ്ചീരകവും അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് പെപ്പർ വേണമെന്നുണ്ടെങ്കിലും സ്റ്റൂവിൽ ഭയങ്കര ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഞാനിപ്പോൾ പെരിഞ്ചീരകം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിപ്പോൾ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നമ്മൾ ഇട്ട മസാല, സ്റ്റൂവിനാകുമ്പോൾ ഒരുപാട് സ്പൈസി മസാലസ് ഒന്നും വേണ്ടല്ലോ, ഇതെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റാം. ഇതിപ്പോൾ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മതിയാകും. ഇത്രയും വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 3 വിസിൽ വരെ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നമ്മുടെ ബീഫ് ഒരു 3-4 വിസിലൊക്കെ ആയപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കറിൽ വെച്ചിട്ട് തന്നെ കുറച്ച് സാധനങ്ങളൂടെ ചേർക്കാനുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 2 സ്പൂണ് തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമുക്കിതിലേക്ക് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മല്ലിയില ഓപ്ഷനിലാണ് കേട്ടോ, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. വിചാരിക്കരുത് സ്റ്റൂവിലൊക്കെ മല്ലിയില ചേർക്കുമെന്ന്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിതുപോലെ ഇതേ രീതിയിലൊന്ന് സ്റ്റൂ തയ്യാറാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ ഞാൻ തൈരും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി
അങ്ങനെ ഇതിലേക്ക് ബാക്കിയിരിക്കുന്ന 1/4 ടീസ്പൂണ് പെരുംജീരകവും പിന്നെ കുരുമുളകിൻ്റെ പൊടി, ടീസ്പൂൺ കുരുമുളക് സ്റ്റൂവിന് മസ്റ്റാണല്ലോ, കുരുമുളകും കൂടെ ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. ഓർക്കുക കേട്ടോ, എപ്പോഴാണെങ്കിലും നമ്മൾ ഇതുപോലെ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിടാൻ നോക്കുക. ഇതിപ്പോൾ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതേ വെജിറ്റബിൾസും അതുപോലെ ബീഫെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങാപ്പാല ഒഴിക്കുന്നത്, കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാല ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോക്കനട്ട് മിൽക്ക്, അതായത് പിഴിഞ്ഞെടുത്തത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിതിപ്പോൾ ടിന്നിലുള്ളതാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് ഇത്രയും നല്ല തിക്കായിട്ടിരിക്കുന്നത്. ഒരു അരമുറി തേങ്ങാപ്പാൽ എടുത്തിട്ട് വേണമെങ്കിൽ ഇതുപോലെ യൂസ് ചെയ്യാം. ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഡിഫറെൻ്റ് രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അതുപോലെ അടുത്ത ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയുമായി കാണുന്ന എല്ലാവർക്കും താങ്ക് യു സോ മച്ച്.